വെൽക്കം ടു പത്തിരി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കറിയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട്. 4 കിലോ വലുപ്പത്തിലുള്ള ടൈപ്പാണ്. ഒനിയൻ, ഗാർലിക്, ജിഞ്ചർ, 4 ചെറിയ ടൊമാറ്റോ, ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഓയിൽ, ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, മല്ലിയില, ഗ്രീൻ ചില്ലി, കറി ലീഫ്. അങ്ങനെ നമ്മൾ ഈ ടർക്കി കറി വെക്കാൻ വേണ്ടി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ജിഞ്ചർ കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഗാർലിക്കും ജിഞ്ചറും ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിനൂടെ ആഡ് ചെയ്യാം. അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് ഉള്ളി വാടി. ഉള്ളി ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇനി ഇതിൻ്റെ കൂടെ ടൊമാറ്റോയുടെ ഇനി പച്ചമുളകും കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ടർക്കിയോടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് അല്പം കുരുമുളക് പൊടിയുടെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. കുറച്ച് ചൂടുവെള്ളമോടെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ വേവുള്ളതാണ്. അപ്പോൾ അതിന് നന്നായിട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. വേവിക്കാതിരിക്കട്ടെ. 1/4 മണിക്കൂർ വേവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അല്പം കൂടെ വെന്ത് ഈ ചാറൊക്കെ ഒന്ന് പറ്റി നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഇറച്ചിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പം കുരുമുളക്, ഗരം മസാലയും അല്പം കുരുമുളക് പൊടിയും ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി ഫയർ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടർക്കി കറി കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.